ഏയ് പെണ്ണെ, കലം വേണ്ടടി. അടടാ, ഇത് പൊട്ടക്കലമാ, പോടി. ഓരോ ദേശത്തെ മക്കളമാണി പെണ്ണെ, തട്ടാലും യാലും പൊട്ടാത്ത കലമാണി പെണ്ണെ, ഏറ്റവും നിന്റെ പുണ്യമാടി മക്കള. ഓരോ ദേശത്തെ കാരണമായൊരു കഥ പറയാ, നന്മകൾ ചൂക്കും മനസ്സും കാളിയപ്പവും വാസനയുമുള്ള ഒരു ദേശത്തെ രയനപ്പൻ. കൊണ്ടെടുക്കുന്ന ഒരു കലത്തിലും കാളിയെ കാണുന്ന കാളിഭക്തൻ. കാട്ടൊരു തണലായി തുണയായി കൂടെ പതിവതരത്ത മാമയ്യമ്മയും. ദാനത്തെ വല്ലരി കൂട്ടുവിടർന്നു ചെമ്പനീർ പോലൊരു പൊന്മകളും. കണ്ണേറു തട്ടാതെ കാൽ മുള്ളു കൊള്ളാതെ കൊഞ്ചിച്ചു ലാളിച്ചു വളർത്തിയവർ, കുഞ്ഞിക്കാളിയെ വളർത്തിയവർ. ഒരു കലത്തിൽ മണ്ണു കുഴയ്ക്കുമ്പോൾ കാളിയെ തുതിക്കും രയനപ്പൻ. ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ മണ്ണു കുഴയ്ക്കും അവരെന്നും. ചുളയിൽ ചുട്ടെടുത്തിടുന്ന പാത്രങ്ങൾ ജീവൻ തുടിക്കുന്നതെന്നു തോന്നും. ഒരു ദിനം കുഞ്ഞിനെ പാലൂട്ടി ഉറക്കി മൈലമ്മ പുറംപണി ചെയ്തിടുമ്പോൾ, ഉറക്കമുണർന്നപ്പോൾ കുഞ്ഞിക്കാളി മണ്ണു കുടയ്ക്കുന്ന അച്ഛനെ കണ്ട് മുട്ടിലിറഞ്ഞു അടുത്തു ചെന്നു. പൊന്മകൾ അടുത്തു വന്നതറിയാതെ മണ്ണു കുടയ്ക്കുന്നു രയനപ്പൻ. കാച്ചു നടത്തിയ പൊന്മകളെയും മണ്ണോടു ചേർത്തു കുഴപ്പയിടുന്നു. തിരികെ എത്തിയ മൈലമ്മയപ്പോൾ കുഞ്ഞിനെ കാണാതെ നിലവിളിയാ. ചുമരിച്ചൊര കളിമൺകൂനയിൽ ഒലിച്ചിറങ്ങുന്നു രക്തച്ചാല്. കുഴച്ചൊര മണ്ണിൽ കളിമൺപരിമമോ, ചലനം നിലച്ചൊര കുഞ്ഞിക്കാളി. നിങ്ങൾ തന്നന്ധമാ ഭക്തിയിൽ പൊരിഞ്ഞതൻ കുഞ്ഞിന്റെ ജീവനല്ലേ. തിരികെ തരുവാനാകുമോ നിങ്ങളെ ഭക്തിക്കും കാളിക്കും എൻ മകളെ. ചലനം നിലച്ചു നിന്നോരയനപ്പൻ, നെഞ്ചത്തടിച്ചു നിലപിടിച്ചു. ഞാൻ ചെയ്ത തെറ്റിനു എൻ ജീവനെടുത്ത് തിരികെ തരുമോ എൻ മകളെ. എൻ മകളില്ലാത്ത ജീവിതമല്ലേ, നാമമില്ലാത്ത പോലെയല്ലേ. തിരികെ തരുതി എൻ മകളെ, തിരികെ തരുതി എൻ മകളെ. ഉറക്കത്തിലെന്നപ്പോൾ ഞെട്ടിക്കൊഞ്ഞ് കൈകാലിട്ടടിച്ച് ഉറക്കക്കരഞ്ഞു. രയനപ്പൻ ഭക്തിയിൽ പ്രീതയായ കാളി ഓരോ ദേശത്തെ അനു